हेलो स्टूडेंट्स ईर वीडियो नाम जस्ट नोक टाइम कॉम्प्लेक्सिटी अब स्पेस कॉम्प्लेक्सिटी कुछ नमक कंप्यूटेशन कॉम्प्लेक्सिटी एंण अल वॉइंटस क्यों नाम सेमिना डिस्कूं सो नमुक जस्ट रू एक्सट्रा पॉइंटसूरी इन नोक सो कंप्यूटेशन कॉम्प्लेक्सिटी केस नमक वाट कैन and cannot be computed with limited resources namukku ariyam computation ennu parayunnathu theory of computation ennaanu le endengilum oru sambhavathine endengil oru problemathine nammal computation perform cheyanu cheyunnathu adinulla solution kandupidikkan vendi some computation perform cheyunnu so what can and cannot be computed with limited resources adana computation complexity ennondu uddheshikkunnathu adenne nammal kandupidikkunnathu in terms of resource computation complexity define cheyyunnathu resource ne base cheyidittanu limited resources ennaanu parayunnathu what can and cannot be computed with limited resources ee resources inde classification aanu idu namukku in terms of manengil endu parayam computation complexity in terms of time parayam allengil in terms of space parayam in terms of communication in terms of randomness idilokke namukku endu cheyyan computation so adana parayunnathu what can and cannot be computed with limited resources so in terms of time aanu ettom important aayittulla oru resources ennu parayunnathu okay then nammal ee oru video il time space aanu nammal consider cheyyunnathu okay nammude syllabus il ulladum time and space aanu so we are focus on decidable problems so डिसाइडेबल प्रॉब्लम्स केसल कंप्यूटेशन कॉम्प्लेक्सिटी नम्बर मेन फोकस डिसाइडेबल प्रॉब्लम्स अनडिसाइडेबल प्रॉब्लम नाम ऑलरेडी डिस्कस टॉपिक ओके सो नमुक आदमी टाइम कॉम्प्लेक्सिटी टाइम कॉम्प्लेक्सिटी हाउ लॉन्ग कंप्यूटेशन टेक्स टू एक्सिक्यूट ओर कंप्यूटेशन दैट मीन प्रॉब्लम सोल्व कंप्यूटेशन कंप्यूटेशन आसो इन कंप्यूटेशन एक्सिक्यूट वेट एत्र समयकूदा अंटे टाइम कॉम्प्लेक्सिटी ओके सो और कंप्यूटेशन टाइम कॉम्प्लेक्सिटी आ कंप्यूटेशन एक्सिक्यूट वेट एत्र समयकू अदान टाइम कॉम्प्लेक्सिटी अब नाम केसल डाटा स्ट्रक्चर्स ई कॉम्प्लेक्सिटी क्यों पढ़ टाइम कॉम्प्लेक्सिटी स्पेस कॉम्प्लेक्सिटी पढ़ सो अवे ए सें संभव डाटा स्ट्रक्चर्स केसल अवर प्रॉब्लम सम ना अलगोरीदमस उलो सो अल प्रॉब्लम अलग प्रोग्रामि टाइम कॉम्प्लेक्सिटी अलग अगर स्पेस कॉम्प्लेक्सिटी नमुक कंपिड़ा पटो डाटा स्ट्रक्चर्स केसल ओके ओके सो अदल इवे सम प्रॉब्लमस पर्टिकुलर प्रॉब्लम नाम टूरी मशीन यूस कंपिड़ा प्रॉब्लम सो आ प्रॉब्लम केसाणी नाम एक्सापि ऑटोमेटिकली प्रॉब्लम एक्सापि प्रॉब्लम केस टाइम कॉम्प्लेक्सिटी डिफाइन इवेगे इन टूरी मशीन This could be measured as number of moves which are required to perform computation number of machine cycles. എന്നാണ് പറയുന്നത് ഓക്കേ അതുവാ നമ്മൾ ഡാറ്റാ സ്ട്രക്ചേഴ്സിന്റെ കേസിലാണ് ഏതെങ്കിലും സോർട്ടോ ബബിൾ സോർട്ടോ ക്വിക്ക് സോർട്ടോ ഏതെങ്കിലും സോർട്ടോ പറഞ്ഞല്ലേ ആ സോർട്ടിൽ അതിന്റെ ടൈം കോംപ്ലക്സിറ്റി ഇത്രയാണ് സ്പേസ് കോംപ്ലക്സിറ്റി ഇത്രയാണ് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഓക്കേ അതേപോലെ തന്നെ നമ്മൾ ടിഒസിന്റെ കേസിലുള്ള ഒരു പ്രോബ്ലം എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് അവിടെ പഠിച്ചതേ സംബന്ധം തന്നെയാണ് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഇവിടെ ഇവിടത്തെ ഒരു പ്രോബ്ലം എന്താണ് ടൂറിംഗ് മെഷീന്റെ ഒരു പ്രോബ്ലം അതോ നമ്മളിപ്പോൾ ഒരു പർട്ടിക്കുലർ പ്രോബ്ലത്തിനെ ടൂറിംഗ് മെഷീൻ കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റുള്ള ഒരു പ്രോബ്ലം ആണെന്ന് നമുക്ക് വിചാരിക്കാം ആ പ്രോബ്ലത്തിൻ്റെ കേസിൽ നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ ടൈം കോംപ്ലക്സിറ്റി കണ്ടുപിടിക്കുക അത് മെഷർ ചെയ്യുന്നത് എന്താണ് നമ്പർ ഓഫ് മൂവ്സ് വിച്ച് ആർ റിക്വയർഡ് ടു പെർഫോം കമ്പ്യൂട്ടേഷൻ ആ ഒരു പർട്ടിക്കുലർ കമ്പ്യൂട്ടേഷൻ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ടൂറിംഗ് മെഷീനിലെ നമ്പർ ഓഫ് മൂവ്സ് ആണ് നമ്പർ ഓഫ് മൂവ്സ് മെഷർ ചെയ്ത് കഴിഞ്ഞാൽ അതായിരിക്കും അതിൻ്റെ ആ ടൂറിംഗ് മെഷീൻസിൻ്റെ ആ ഒരു പർട്ടിക്കുലർ കമ്പ്യൂട്ടേഷൻ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ ടൈം കോംപ്ലക്സിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ സോ അതാണ് നമ്പർ ഓഫ് മെഷീൻ സൈക്കിൾസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓക്കെ ദെൻ മെഷർ ടൈം കോംപ്ലക്സിറ്റി ഓഫ് എ ടൂറിംഗ് മെഷീൻ ഒരു ടൂറിംഗ് മെഷീൻ്റെ ടൈം കോംപ്ലക്സിറ്റി മെഷർ ചെയ്യുന്നത് അതിൻ്റെ ഫോർമൽ ഡെഫിനിഷൻസും കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത് ഫോർ എക്സാമ്പിൾ ലെറ്റ് എം ബി എ ടൂറിംഗ് മെഷീൻ ഒരു എം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂറിംഗ് മെഷീൻ ഉണ്ടെന്ന് വിചാരിക്കുക ദാറ്റ് ഹോൾസ് ഓൺ ഓൾ ഇൻപുട്സ് അഥവാ അതെന്താണ് എല്ലാ ഇൻപുട്സിലും ഹാൾട്ട് ചെയ്യും ഹാൾട്ടിങ് എന്താണെന്നുള്ളത് നമുക്കറിയാം അല്ലേ
ഹോൾട്ടിങ് എല്ലാ ഇൻപുട്സ് കൊടുത്തു കഴിഞ്ഞാലും അത് ഹോൾട്ട് ചെയ്യുന്നു ദാറ്റ് മീൻസ് അതൊരു ഡിസൈഡബിൾ പ്രോബ്ലമാണ് ഡിസൈഡബിൾ പ്രോബ്ലത്തിൻ്റെ കേസിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു കോംപ്ലക്സിറ്റി ടൈം കോംപ്ലക്സിറ്റി പറയുന്നത് എന്ന് പറഞ്ഞു അല്ലേ സോ എന്താണ് എം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡ്യൂറിംഗ് മെഷീൻ ഉണ്ട് അത് എല്ലാ ഇൻപുട്സിലും അത് ഹോൾട്ട് ചെയ്യുന്നു എന്ന് വിചാരിക്കാം അതേപോലെ തന്നെ അതിൻ്റെ ഇൻപുട്ടിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈസ് ഓഫ് ദ ഡിസ്ക്രിപ്ഷൻ ഓഫ് ദ ഇൻപുട്ടാണ് അഥവാ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് സ്ട്രിംഗ് ഉണ്ടല്ലോ അതിൻ്റെ സൈസായിരിക്കും അതിൻ്റെ ഇൻപുട്ടിൻ്റെ സൈസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓക്കെ സോ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ട്യൂറിംഗ് മെഷീൻ്റെ കേസിലുള്ള കോംപ്ലക്സിറ്റി മെഷറിങ്ങിൻ്റെ ഫോർമൽ ഡെഫിനിഷൻ ഈ ഡെഫിനിഷൻ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഡെഫിനിഷൻ ഓർത്ത് വെക്കുക ഡെഫിനിഷൻ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത് എങ്ങനെയാണ് ദ റണ്ണിങ് ടൈം ഓർ ടൈം കോംപ്ലക്സിറ്റി ഓഫ് എം ദാറ്റ് മീൻസ് എം എന്ന് എന്താണെന്നുള്ള നമ്മൾ ഓൾറെഡി മുകളിൽ ഡിഫൈൻ ചെയ്തു എം എന്താണുള്ള ടൂറിംഗ് മെഷീനാണ് അപ്പോൾ ടൂറിംഗ് മെഷീൻ്റെ റണ്ണിങ് ടൈം അല്ലെങ്കിൽ ടൈം കോംപ്ലക്സിറ്റി ടൈം കോംപ്ലക്സിറ്റിയുടെ മറ്റൊരു പേരാണ് റണ്ണിങ് ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോംപ്ലക്സിറ്റി ടൈം കോംപ്ലക്സിറ്റി ഓഫ് എ ടൂറിംഗ് മെഷീൻ എം ഈസ് എ ഫംഗ്ഷൻ ഒരു ഫംഗ്ഷൻ ആയിട്ടാണ് അത് നമ്മൾ ഡിഫൈൻ ചെയ്തത് എഫ് ഫ്രം ആ ഫംഗ്ഷൻ എന്നാണ് നമ്മൾ ഒരു ഇത് കൊടുക്കുമല്ലോ സ്റ്റാർട്ടിങ് റേഞ്ച് കൊടുക്കും ഫൈനൽ റേഞ്ചും കൊടുക്കും അല്ലേ സോ എന്താണ് ആ ഫംഗ്ഷൻ എന്താണ് എൻ ടു എൻ ആണ് ദാറ്റ് മീൻസ് എന്താണ് നമ്മളെ നാച്ചുറൽ നമ്പേഴ്സ് ടു നാച്ചുറൽ നമ്പർ എന്നുള്ള രീതിയിലാണ് എൻ ടു എൻ ആണ് ആ ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തിട്ടുള്ളത് അങ്ങനെയുള്ള ഒരു ഫംഗ്ഷൻ സച്ച് ദാറ്റ് എഫ് ഓഫ് എൻ അവിടുത്തെ എഫ് ഓഫ് എൻ എന്താണ് മാക്സിമം നമ്പർ ഓഫ് സ്റ്റെപ്സ് ടേക്കൺ ബൈ എം ഓവർ എനി ഇൻപുട്ട് ഓഫ് ലെങ്ത് എന്നാണ് ഓക്കെ ഇതാണ് എന്തിൻ്റെ ടൂറിംഗ് മെഷീൻ്റെ കേസിലുള്ള ടൈം കോംപ്ലക്സിറ്റി കണ്ടുപിടിക്കാനുള്ള അതിൻ്റെ ഫോർമൽ ഡെഫിനിഷൻ സോ ടൈം കോംപ്ലക്സിറ്റി ഓഫ് എം എന്ന് പറഞ്ഞിട്ടുള്ള ടൂറിംഗ് മെഷീൻ്റെ എമ്മിൻ്റെ ടൈം കോംപ്ലക്സിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ സം ഫംഗ്ഷൻ ആയിട്ടാണ് അതിനെ ഡിഫൈൻ ചെയ്തത് ഫംഗ്ഷൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് നാച്ചുറൽ നമ്പർ ടു നാച്ചുറൽ നമ്പർ ആണ് അത് എഫ് ഓഫ് എൻ അഥവാ ആ ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ആ ഫംഗ്ഷൻ എന്നാൽ എന്താണ് മാക്സിമം നമ്പർ ഓഫ് സ്റ്റെപ്സ് ടേക്കൺ ബൈ എം ആണ് അഥവാ ആ ഒരു ടൂറിംഗ് മെഷീന് എടുക്കുന്ന മാക്സിമം നമ്പർ ഓഫ് സ്റ്റെപ്സ് നോക്കിയാൽ നമുക്ക് എന്ത് കിട്ടും ആ ഒരു ടൂറിംഗ് മെഷീൻ്റെ ടൈം കോംപ്ലക്സിറ്റി കിട്ടും ഓവർ ഇനി ആൽഫബറ്റ് ഇൻപുട്ട് ആൽഫബറ്റ് ഓഫ് ലെങ്ത് എൻ അഥവാ നമ്മളിപ്പോൾ ഒരു പർട്ടിക്കുലർ ഇൻപുട്ട് സ്ട്രിങ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ടൂറിംഗ് മെഷീനിലോട്ട് കൊടുക്കുമല്ലോ ആ ഒരു സ്ട്രിങ് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ഇൻപുട്ട് കൺസിഡർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എത്ര സ്റ്റെപ്സ് ആ ഒരു മാക്സിമം നമ്പർ ഓഫ് സ്റ്റെപ്സ് ആ ടൂറിംഗ് മെഷീൻ എടുക്കുന്നുണ്ടോ അതായിരിക്കും അതിൻ്റെ എഫ് ഓഫ് എൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ അതിൻ്റെ ടൈം കോംപ്ലക്സിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ സോ ഈ ഒരു ഡെഫിനിഷൻ നിങ്ങൾ ഓർത്ത് വെക്കുക ദെൻ ഇത് വേഴ്സ്റ്റ് കേസ് അനാലിസിസ് ആണ് നമ്മൾ ടൈം കോംപ്ലക്സിറ്റി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ വേഴ്സ്റ്റ് കേസ് അനാലിസിസ് ആണ് ഇവിടെ നടത്തുന്നത് വേഴ്സ്റ്റ് കേസ് ആയിട്ടുള്ള അനാലിസിസ് ആണ് ഇവിടെ നോക്കൂ ഈ ഒരു കേസിൽ തന്നെ നോക്കൂ എനി എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ ഏതെങ്കിലും ഒരു ഇൻപുട്ട് ഓഫ് ലെങ്ത് എന്ന് എന്നുള്ളതാണ് എടുക്കുന്നത് അതുകൊണ്ട് തന്നെ അത് എന്താണ് ഒരു വേഴ്സ് കേസ് അനാലിസിസ് ആണ് നമ്മൾ ടൈം കോംപ്ലക്സിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് വരുന്നത് ഓക്കെ അതേപോലെ തന്നെ യൂസ് ബിഗ് ഓ നൊട്ടേഷൻ നമുക്കറിയാം നിങ്ങൾ ഡി എസിൽ പഠിച്ചിട്ടുണ്ടാവും ഡാറ്റ സ്ട്രക്ചേഴ്സിൽ പഠിച്ചിട്ടുണ്ടാവും ടൈം കോംപ്ലക്സിറ്റിയും സ്പേസ് കോംപ്ലക്സിറ്റിയും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ എന്തുണ്ട് എന്തുണ്ട് കുറേ അൽഗോറിതംസ് ഉണ്ട് ബിഗ് ഓ നൊട്ടേഷൻ അതേപോലെ തന്നെ പല എന്താണ് കുറേ നൊട്ടേഷൻസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കാം ഓക്കെ അപ്പോൾ അത് ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു ടൈം കോംപ്ലക്സിറ്റിയിൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ളത് എന്താണ് ബിഗ് ഓ നൊട്ടേഷൻ യൂസ് ചെയ്തിട്ടാണ് നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യാറുള്ളത് സോ ബിഗ് ഓ നൊട്ടേഷൻ എന്താണ് എന്നുള്ളതൊക്കെ നിങ്ങൾ ഡി എസ്സിൽ പഠിച്ചിട്ടുണ്ടാവും ഓക്കെ ദെൻ അപ്പോൾ ഈ ടൈം കോംപ്ലക്സിറ്റിൻ്റെ കേസ് നോക്കാം നമുക്കിൻ്റെ ഒരു എക്സാമ്പിൾ എടുത്ത് നോക്കാം ഇവിടെ ഞാനൊരു ഒരു എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ ഒരു കൺസിഡർ എ ഈക്വൽ ടു സീറോ റേസ് ടു ആർ വൺ റേസ് ടു ആർ ആർ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ ഈസ് എലമെൻ്റ് ഓഫ് എൻ എന്നുള്ള രീതിയിലൊരു ലാംഗ്വേജ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട് ഒരു ലാംഗ്വേജ് എ ആണ് ഇതെന്താണ് ഇതിൻ്റെ ഇതിലെന്താണ് സെയിം നമ്പർ ഓഫ് സീറോസ് ആൻഡ് സെയിം നമ്പർ ഓഫ് വൺസ് എന്നുള്ളതാണ് ഇതിൻ്റെ മീനിങ് സെയിം നമ്പർ ഓഫ് സീറോസും ആറ് കിട്ടുന്ന നൂറിക്കൾ ടു സീറോ എന്നാണ് കൊടുത്തത് സോ സെയിം നമ്പർ ഓഫ് സീറോസും സെയിം നമ്പർ ഓഫ് വൺസും വരുന്ന ഒരു സ്ട്രിങ്സ് വരുന്ന ഒരു ലാംഗ്വേജാണ് ഈ എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദെൻ ഈ ലാംഗ്വേജ് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ടൂറിംഗ് മെഷീൻസിൻ്റെ നമുക്ക് എന്ത് ചെയ്യേണ്ട എന്ത് കണ്ടുപിടിക്കണം ടൈം കോംപ്ലക്സിറ്റി കണ്ടുപിടിക്കണം സോ അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഈ ഒരു എക്സാമ്പിൾ മാത്രം നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി ഇനി എക്സാം ചോദിക്കുകയാണെങ്കിലും ഈ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ടൈം കോംപ്ലക്സിറ്റി കണ്ടുപിടിക്കുന്ന എക്സാമ്പിളായിട്ട് ഇത് എഴുതി വെക്കാവുന്നതാണ് സോ
ഇത് നമ്മൾ ഒരു ലാംഗ്വേജ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഈ ലാംഗ്വേജ് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ടൂറിംഗ് മെഷീൻസിൻ്റെ ടൈം കോമ്പസിറ്റി എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ നമുക്കറിയാം ഡാറ്റ സ്ട്രക്ചേഴ്സിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഇനി നിങ്ങൾക്ക് ഒരു പ്രോബ്ലം കിട്ടിക്കഴിഞ്ഞാൽ ആ പ്രോബ്ലത്തിൻ്റെ അൽഗോരിതം അല്ലെങ്കിൽ സ്യൂഡോ കോഡ് എഴുതി കഴിഞ്ഞാൽ ആ സ്യൂഡോ കോഡ് വെച്ചിട്ട് നമുക്കതിൻ്റെ ടൈം കോംപ്ലസിറ്റി കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളത്. സോ ഇവിടെ ഞാൻ ചെയ്യുന്നതും അതേ കൺസെപ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു സെയിം നമ്പർ ഓഫ് സീറോസും സെയിം നമ്പർ ഓഫ് വൺസും, സെയിം നമ്പർ ഓഫ് സീറോസ് വന്നതിന് ശേഷം മാത്രം സെയിം നമ്പർ ഓഫ് വൺസ് വന്നു കഴിഞ്ഞാലാണ് അങ്ങനത്തെ സ്ട്രിങ് മാത്രമായിരിക്കും ഈ ഒരു ടൂറിംഗ് മെഷീൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടാവുക. സോ അങ്ങനത്തെ ഒരു അതിൻ്റെ എന്താണ് അതിൻ്റെ ആ ഒരു ഇതിൻ്റെ സ്യൂഡോ കോഡാണ് ഇവിടെ ഞാൻ ആദ്യമായിട്ട് എഴുതിയിട്ടുള്ളത്. ആ സ്യൂഡോ കോഡ് വെച്ചിട്ടാണ് നമ്മളിവിടെ ടൈം കോംപ്ലസിറ്റി കണ്ടുപിടിക്കുന്നത്. സോ ഓൺ ഇൻപുട്ട് ഓഫ് ലെങ്ത് എൻ, സം എൻ ലെങ്ത് ഉള്ള ഇൻപുട്ട് ഇതിലോട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ സ്യൂഡോ കോഡ് എഴുതാണ്. ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യുക, സ്കാൻ അക്രോസ് ദ ടേപ്പ് ആൻഡ് റിജക്ട് ഇഫ് സ്ട്രിങ് ഈസ് നോട്ട് ഇൻ ദ ഫോം ഓഫ് സീറോ റേസ്റ്റ് ടു ഐ വൺ റേസ്റ്റ് ടു ജെ. ദാറ്റ് മീൻസ് ഈ ഒരു ഫോമാറ്റിൽ അല്ലെങ്കിൽ തന്നെ ആദ്യം തന്നെ എന്ത് ചെയ്യും, സ്കാൻ അഥവാ ടേപ്പിലാണല്ലോ എന്തുണ്ടാവുക, ഇൻപുട്ട് ടേപ്പിൽ എന്തുണ്ടാവും, നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ള ആ സ്ട്രിങ് ഉണ്ടാവും, ആ സ്ട്രിങ് എന്താണ് ആദ്യം തന്നെ ചെക്ക് ചെയ്യും, സ്കാൻ ചെയ്യും, എന്നിട്ട് അത് സീറോ റേസ് ടു ഐ ഓർ വൺ റേസ് ടു ജെ അഥവാ സീറോ കുറേ എൻ നമ്പർ ഓഫ് സീറോസ് വരുന്നു അതേ എൻ നമ്പർ ഓഫ് വൺസ് വരുന്നു അതേ ഫോർമാറ്റിലാണോ എന്നുള്ളത് ചെക്ക് ചെയ്യും, അതേ ഫോമിലാണോ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഫസ്റ്റിൽ തന്നെ അത് എന്ത് ചെയ്യും, റിജക്ട് ചെയ്യും. സോ ഇതാണ് ഫസ്റ്റ് സ്യൂഡോ കോഡിലെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണ്, റിപ്പീറ്റ് ദ ഫോളോയിങ് ഇഫ് ബോത്ത് സീറോസ് ആൻഡ് വൺസ് റിമൈനിങ് ഓൺ ടേപ്പ്. അഥവാ സീറോസും വൺസും ടേപ്പിൽ റിമൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആയ പറയുന്ന സ്റ്റെപ്പ് എന്ത് ചെയ്യണം, റിപ്പീറ്റ് ചെയ്യണം. എന്താ ചെയ്യുന്നത്, സ്കാൻ അക്രോസ് ടേപ്പ് ക്രോസിംഗ് ഓഫ് സിംഗിൾ സീറോ ആൻഡ് സിംഗിൾ വൺ. അഥവാ എന്ത് ചെയ്യണം, സ്കാൻ ചെയ്യണം, ആ ടേപ്പിലൂടെ സ്കാൻ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ക്രോസിംഗ് ഓഫ് സിംഗിൾ സീറോ, സിംഗിൾ സീറോ ക്രോസ് ചെയ്യുക, അതേപോലെ തന്നെ എന്ത് ചെയ്യുക, അടുത്ത വരുന്ന പോയിട്ട് വരുന്ന ഫസ്റ്റ് വരുന്ന സിംഗിൾ വണ്ണ് ക്രോസ് ചെയ്യുക. ഓക്കെ, ഈ സ്റ്റെപ്പ് എന്ത് ചെയ്യണം, റിപ്പീറ്റ് ചെയ്യണം, റിപ്പീറ്റ് ചെയ്യണം. അതാണ് രണ്ടാമത് ചെയ്യേണ്ടത്. ദാറ്റ് മീൻസ് ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ ചെക്ക് ചെയ്യുമ്പോൾ ഈ സീറോ റേസ് ടു ഐ വൺ റേസ് ടു ജെ എന്നുള്ള അതേ ഫോമിൽ അല്ലെങ്കിൽ അത് റിജക്റ്റ് ചെയ്യും, ആണെങ്കിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ രണ്ടാമത്തെ സ്റ്റെപ്പിലോട്ട് വരേണ്ടത്. ഓക്കെ, ദെൻ എന്ത് ചെയ്യുന്നു, നമ്മൾ ക്രോസിങ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് സീറോ ഫസ്റ്റ് വൺ ക്രോസ് ചെയ്യും, അതേപോലെ തന്നെ ഫസ്റ്റ് സീറോ സെക്കൻഡ് സീറോ സെക്കൻഡ് വൺ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് അത് ആ ഒരു സ്റ്റെപ്പ് നമ്മൾ റിപ്പീറ്റ് ചെയ്യും. ദെൻ തേർഡ് സ്റ്റെപ്പിൽ എന്താ ചെയ്യുന്നത്, ഇഫ് എനി സീറോസ് റിമൈനിങ്, ദെൻ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ക്രോസിങ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും സീറോസ് റിമൈൻ ആകുന്നുണ്ടെങ്കിൽ, ദാറ്റ് മീൻസ് അതിന് സീറോ ക്രോസ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, അവിടെ അപ്പുറത്ത് ഒരു വൺ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ക്രോസ് ചെയ്യാനില്ലെങ്കിൽ, അല്ലെങ്കിൽ തലതിരിച്ച്, അഥവാ വൺസ് റിമൈനിങ് അഥവാ സീറോ ക്രോസ് ചെയ്തു ദെൻ വൺ ക്രോസ് ചെയ്യാനില്ല, അല്ലെങ്കിൽ വൺ ക്രോസ് ചെയ്തു സീറോ ക്രോസ് ചെയ്യാനില്ല, അങ്ങനത്തെ കേസാകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, അത് റിജക്റ്റ് ചെയ്യണം. ദാറ്റ് മീൻസ് റിജക്റ്റ് ചെയ്യണം, അഥവാ ആ സ്ട്രിങ് അത് എന്ത് ചെയ്യാൻ പറ്റുമോ, ഈ ഒരു ലാംഗ്വേജ് വരുന്ന സ്ട്രിങ് ആണോ, അല്ല, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടൂറിംഗ് മെഷീൻസ് അതിനെന്ത് ചെയ്യണം, റിജക്റ്റ് ചെയ്യും. ഓക്കെ, അല്ലെങ്കിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇനിയിപ്പോൾ കറസ്പോണ്ടിങ് എൻ നമ്പർ ഓഫ് സീറോസും എൻ നമ്പർ ഓഫ് വൺസും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ക്രോസിങ് കറക്റ്റായിട്ട് നടക്കും. അപ്പോൾ അവിടെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കതിനെ എൽസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഈ തേർഡ് സ്റ്റെപ്പിലൂടെ നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഈ ഒരു കണ്ടീഷനാണ് എന്നുള്ളതാണ്. ഓക്കെ, ദെൻ ഇതിൻ്റെ ടൈം കോംപ്ലക്സിറ്റി എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ സ്യൂഡോ കോഡ് എഴുതിയിട്ടുണ്ടല്ലോ, ഇതിൽ ഫസ്റ്റ് സ്റ്റെപ്പിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഒന്ന് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ടേപ്പിലുള്ള എൻ എന്ത് ചെയ്യുന്നു, എൻ എലമെൻസിലൂടെ അല്ലെങ്കിൽ ആ ടൈപ്പിലുള്ള എൻ എലമെൻസിലൂടെ നമ്മളിങ്ങനെ മൂവ് ചെയ്യുകയാണ്. അതോടെ തന്നെ അതിൻ്റെ കോംപ്ലക്സിറ്റി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, ഓർഡർ ഓഫ് എൻ ആയിരിക്കും. ഓരോന്നിലൂടെയും പോകുന്നു നോക്കുന്നുണ്ട് ഇതേ ഓർഡർ ആണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഓർഡർ ഓഫ് എൻ ആയിരിക്കും ഇതിൻ്റെ കോംപ്ലക്സിറ്റി ഈ ഒരു സ്റ്റെപ്പിൻ്റെ കേട്ടോ. ദെൻ സെക്കൻഡ് സ്റ്റെപ്പിൻ്റെ നോക്കി നോക്കൂ, എന്ത് ചെയ്യുന്നു, നമ്മളിങ്ങനെ ക്രോസിങ് ചെയ്തിട്ടാണ് നോക്കുന്നത്. ഫസ്റ്റ് നോക്കും, ദെൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് സീറോ നോക്കും, ദെൻ ഫസ്റ്റ് വൺ നോക്കും, ദെൻ ഫസ്റ്റ് സെക്കൻഡ് സീറോ സെക്കൻഡ് വൺ, ആ രീതിയിൽ ഇങ്ങനെ നോക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എന്താണ്, ഓർഡർ ഓഫ് എൻ സ്ക്വയർ ആയിരിക്കും ഇതിൻ്റെ എന്ത് കോംപ്ലക്സിറ്റി. സെക്കൻഡ് സ്റ്റെപ്പിൻ്റെ അതിൻ്റെ കോംപ്ലക്സിറ്റി എന്ന് പറഞ്ഞാൽ ഓർഡർ ഓഫ് എൻ സ്ക്വയർ ആയിരിക്കും. ദെൻ തേർഡ് സ്റ്റെപ്പിൻ്റെ ആണെങ്കിലോ ഓർഡർ ഓഫ് എൻ ആണ്. കാരണം എന്താണ്, റിമൈനിങ് ആയിട്ടുള്ളതാണ് നമ്മൾ നോക്കുന്നത്. റിമൈനിങ് ആയിട്ടുള്ളത് എന്ത് ചെയ്യുന്നു, ഏതെങ്കിലും ആണ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുകയാണ്. സോ അതിൻ്റെതും ഓർഡർ ഓഫ് എൻ ആയിരിക്കും. സോ ഈ മൂന്നെണ്ണം എന്ത് ചെയ്യാവുന്ന ഓർത്ത് വെക്കുക, ഫസ്റ്റ് സ്റ്റെപ്പിൻ്റെ ഓർഡർ ഓഫ് എൻ ആയിരിക്കും, സെക്കൻഡ് സ്റ്റെപ്പിൻ്റെ ഓർഡർ ഓഫ് എൻ സ്ക്വയർ ആയിരിക്കും, തേർഡ് സ്റ്റെപ്പിൻ്റെ ഓർഡർ ഓഫ് എൻ ആയിരിക്കും. സോ ഈ മൂന്ന് സ്റ്റെപ്പുകൾ, ഓരോ സ്റ്റെപ്പിൻ്റെ കോംപ്ലക്സിറ്റി നമ്മൾ കണ്ടുപിടിച്ചു. ഇത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഫൈനൽ ഈ ഒരു പ്രോബ്ലത്തിൻ്റെ, ദാറ്റ് മീൻസ് ഈ ഒരു പ്രോബ്ലത്തിൻ്റെ ഒരു എന്താ കോംപ്ലക്സിറ്റി, ടൈം കോംപ്ലക്സിറ്റി കണ്ടുപിടിക്കാൻ പോകുന്നത്. ഇതിൻ്റെ എന്തായിരിക്കും, ഇതിലെ ടൈം കോംപ്ലക്സിറ്റി എന്ന് പറഞ്ഞാൽ, ഇതിലെ ടൈം കോംപ്ലക്സിറ്റി എന്ന് പറഞ്ഞാൽ ഓർഡർ ഓഫ് എൻ സ്ക്വയർ ആയിരിക്കും. ഓക്കെ, ഓർഡർ ഓഫ് എൻ സ്ക്വയർ ആയിരിക്കും. ഇതിലെ എൻ സ്ക്വയർ. സോ ഇതിലെ ഏറ്റവും ഇതല്ലേ, ഇതാണ് നമ്മൾ എടുക്കേണ്ടത്, ഓർഡർ ഓഫ് എൻ സ്ക്വയർ. ഇതിലെ എൻ സ്ക്വയർ ആണല്ലോ ഇത്
അതുകൊണ്ട് തന്നെ എൻ സ്ക്വയർ എടുക്കാം മാക്സിമം എന്നുള്ള രീതിയിലുള്ള അതുകൊണ്ട് തന്നെ ഓർഡർ ഓഫ് എൻ സ്ക്വയർ എന്നുള്ളതായിരിക്കും ഇതിൻ്റെ ടൈം കോംപ്ലക്സിറ്റി ആയിട്ട് നമ്മൾ എടുക്കുന്നുണ്ടാവുക. ഓക്കെ, സോ നമ്മൾ നേരത്തെ പറഞ്ഞു ടൈം എന്താണ്, ടൈം ഈസ് മോർ ഇമ്പോർട്ടൻ്റ് ദാൻ സ്പേസ്. സ്പേസിനെ കാട്ടിലും കൂടുതൽ ഇമ്പോർട്ടൻസ് ടൈമിനാണ്. സോ അതുകൊണ്ട് തന്നെ ടൈം ഈസ് മോർ ഇമ്പോർട്ടൻ്റ് ദാൻ സ്പേസ്. ദെൻ നമുക്ക് സ്പേസ് കോംപ്ലക്സിറ്റിയുടെ കേസ് കൂടി ഒന്ന് ജസ്റ്റ് നോക്കാം. ടൈം കോംപ്ലക്സിറ്റിയിൽ ഈ ഒരു പോയിന്റ് നിങ്ങൾ എന്ത് ചെയ്യുക, അഡീഷണൽ ടൂറിംഗ് മെഷീൻ്റെ കേസിൽ എങ്ങനെയാണ് ടൈം കോംപ്ലക്സിറ്റി കണ്ടുപിടിക്കുന്നത് എന്നുള്ളത് കൂടി അതിൽ നമ്മൾ സെമിനാർ എടുത്തതിൽ ഒന്ന് ആഡ് ചെയ്യട്ടോ. എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട പോയിന്റ് അതാണ്. ദെൻ സ്പേസ് കോംപ്ലക്സിറ്റിയുടെ കേസിൽ, സ്പേസ് കോംപ്ലക്സിറ്റിയുടെ കേസിൽ നമുക്കറിയാം സ്പേസ് കോംപ്ലക്സിറ്റി എന്ന് പറഞ്ഞാൽ ഹൗ മച്ച് സ്റ്റോറേജ് ഇസ് റിക്വയർഡ് ഫോർ കമ്പ്യൂട്ടേഷൻ. അതുപോലെ പർട്ടിക്കുലർ കമ്പ്യൂട്ടേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എത്ര സ്റ്റോറേജ് റിക്വയർഡ് ആണ് എന്നുള്ളതാണ് അതിൻ്റെ സ്പേസ് കോംപ്ലക്സിറ്റി എന്നോട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രോബ്ലം കിട്ടിയാൽ ആ പ്രോബ്ലത്തിൻ്റെ കമ്പ്യൂട്ടേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെത്ര സ്റ്റോറേജ് ആവശ്യമാണ്, അതാണ് അതിൻ്റെ സ്പേസ് കോംപ്ലക്സിറ്റി. ഒരു ടൂറിംഗ് മെഷീൻ്റെ കേസിൽ, അല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ പറയാം, ഒരു ടൂറിംഗ് മെഷീൻ്റെ കേസിൽ നമ്പർ ഓഫ് സെൽസ് ആ യൂസ്ഡ്, എത്ര സെൽസ് യൂസ് ചെയ്തു എന്നുള്ളത്. ടൂറിംഗ് മെഷീൻ്റെ കേസിലാണെങ്കിൽ അതിന് എത്ര മെമ്മറി റിക്വയർഡ് മീൻസ് എന്താണ്, അതിന് എത്ര സെല്ല് യൂസ് ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ സ്പേസ് കോംപ്ലക്സിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഥവാ നമ്പർ ഓഫ് ബൈറ്റ്സ് ആണ്, നമ്പർ ഓഫ് ബൈറ്റ്സ് യൂസ്ഡ് ആണ്. ഓക്കെ, ഇപ്പോൾ ഒരു ഡിറ്റർമിനിസ്റ്റിക് ആയിട്ടുള്ള ടൂറിംഗ് മെഷീൻ ആണെന്ന് വിചാരിക്കാം. ഇതാണ് അതിൻ്റെ ടേപ്പ് നോക്കുക, ഇതിൽ എത്ര ടേപ്പ്, എത്ര ഇത് യൂസ് ചെയ്തു എന്നുള്ളതാണ്. ടോട്ടൽ നമ്പർ ഓഫ് ടേപ്പ് സെൽസ് ഓഫ് എ ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീൻ ആണ് അതിൻ്റെ സ്പേസ് കോംപ്ലക്സിറ്റി എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഒരു ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീൻ്റെ സ്പേസ് കോംപ്ലക്സിറ്റി എന്ന് പറഞ്ഞാൽ ടോട്ടൽ നമ്പർ ഓഫ് ടേപ്പ് സെൽസ്, ടേപ്പ് സെൽസിൽ എത്ര യൂസ് ചെയ്തിട്ടുണ്ട്, ഒരു ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീൻ്റെ എത്ര ടോട്ടൽ നമ്പർ ഓഫ് ടേപ്പ് സെൽസ് ആണ് യൂസ് ചെയ്തത്, അതാണ് അതിൻ്റെ സ്പേസ് കോംപ്ലക്സിറ്റി എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ നോൺ ഡിറ്റർമിനിസ്റ്റിക് ആണെങ്കിലും എന്തായിരിക്കും, നോൺ ഡിറ്റർമിനിസ്റ്റിക് ആയിട്ടുള്ള ടൂറിംഗ് മെഷീൻസിൻ്റെ കേസിൽ എത്ര ടേപ്പ് സെൽസ് യൂസ് ചെയ്തു എന്നുള്ളതായിരിക്കും നോൺ ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീൻ്റെ സ്പേസ് കോംപ്ലക്സിറ്റി എന്ന് പറഞ്ഞാൽ. ഓക്കെ, സോ ദെൻ ഇവിടെ ഞാനൊരു മെഷേഴ്സ് പറയുന്നുണ്ട്, ഒരു നാല് മെഷേഴ്സ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സോ ഫസ്റ്റ് ഒരു ഇതിൻ്റെ തന്നെ സ്പേസ് കോംപ്ലക്സിറ്റിയുടെ ഒരു സം വേരിയേഷൻസ് ആണ്. ഇവിടെ നോക്കാം, ഒരു ഡി സ്പേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഡി സ്പേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പേസ് കോംപ്ലക്സിറ്റി ആണ്. ഇത് എന്തിൻ്റെ സ്പേസ് കോംപ്ലക്സിറ്റി ആണ്, ഡി സ്പേസ് ഓഫ് എസ് ഓഫ് എൻ ആണ്. എസ് ഓഫ് എൻ എന്ന് പറഞ്ഞാൽ സ്പേസ് കോംപ്ലക്സിറ്റി ആണ്. സ്പേസ് കോംപ്ലക്സിറ്റിയുടെ എന്താണ് ഡി സ്പേസ് ഓഫ് എസ് ഓഫ് എൻ ആണ്. ദാറ്റ് മീൻസ് എന്താണ് ഉദ്ദേശിക്കുന്നത്, അതെങ്ങനെയാണ് ഡി സ്പേസ് നമ്മളെങ്ങനെ ഡിഫൈൻ ചെയ്യും, ഇതിൻ്റെ ഈ ഒരു മെഷീൻ നമ്മളെങ്ങനെ ഡിഫൈൻ ചെയ്യും. സം എൽ, എൽ ഈസ് ഡിസൈഡബിൾ ബൈ എ ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീൻസ് ഇൻ എസ് ഓഫ് എൻ സ്പേസ്. അഥവാ എസ് ഓഫ് എൻ സ്പേസിൽ ഉള്ള ഒരു ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീൻസിൻ്റെ എന്താണ് ഡി സ്പേസ് ആണ് ഇവിടെ കണ്ടുപിടിക്കുന്നത്. ഓക്കെ ഓക്കെ, എൽ എന്നാണ് ഡിസൈഡബിൾ ആയിട്ടുള്ള ഒരു എന്താണ് ഡിസൈഡബിൾ ആയിട്ടുള്ള ഒരു പ്രോബ്ലമാണ് എന്നുള്ളത് എന്ത് ചെയ്യണം, ഡിസൈഡബിൾ ആയിട്ടുള്ള ഒരു പ്രോബ്ലത്തിൻ്റെ അഥവാ ആ പ്രോബ്ലത്തിൻ്റെ എന്താണ് ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീൻസ്, അഥവാ ഡിസൈഡബിൾ ആയിട്ടുള്ള ഒരു പ്രോബ്ലമാണ്, ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീൻസ് യൂസ് ചെയ്തിട്ടാണ് നമ്മളത് എന്ത് ചെയ്യുന്നത്, ആ പ്രോബ്ലത്തിനെ നമ്മൾ സോൾവ് ചെയ്യുന്നത്. ഓക്കെ, ദെൻ അത് സോൾവ് ചെയ്യുന്ന എന്താണ്, സം എസ് ഓഫ് ജി സ്പേസ് ആണ്. ദാറ്റ് മീൻസ് എസ് ഓഫ് ജി അല്ല എസ് ഓഫ് എൻ. അഥവാ അത്രയും ആ ഒരു സ്പേസ് കോംപ്ലക്സിറ്റി യൂസ് ചെയ്തിട്ടാണ് അത് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്പേസ് കോംപ്ലക്സിറ്റി ആ ഒരു പ്രോബ്ലത്തിൻ്റെ ഡിസൈഡബിൾ ആയിട്ടുള്ള ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീൻസിൻ്റെ ആ ഒരു പ്രോബ്ലത്തിൻ്റെ സ്പേസ് കോംപ്ലക്സിറ്റി എന്ന് പറഞ്ഞാൽ സം എസ് ഓഫ് എൻ ആണ് എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ എൻ പി സ്പേസ് നോൺ ഡിറ്റർമിനിസ്റ്റിക് ആയിട്ടുള്ള എൻ ഡി ഉണ്ടോ, നോൺ ഡിറ്റർമിനിസ്റ്റിക് എൻ ഡി ആണ്, നോൺ ഡിറ്റർമിനിസ്റ്റിക് സ്പേസ് എൻ ഡി സ്പേസ് ഓഫ് എസ് ഓഫ് എൻ ആണ്. അഥവാ എൽ ഡിസൈഡബിൾ ബൈ എ നോൺ ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീൻ ഓൺ എസ് ഓഫ് എൻ സ്പേസ് ആണ്. ഇവിടെ വ്യത്യാസം എന്തേ ഉള്ളൂ, ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീനും ഇവിടെ നോൺ ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീൻ. അഥവാ ഡിസൈഡബിൾ ആയിട്ടുള്ള സം പ്രോബ്ലത്തിൻ്റെ നോൺ ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീൻസിൽ സം എസ് ഓഫ് എൻ എന്താണ് സ്പേസ് കോംപ്ലക്സിറ്റി എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ വേറെ രണ്ടെണ്ണമാണ് പി സ്പേസും എൻ സ്പേസും. പി സ്പേസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, സെറ്റ് ഓഫ് ലാംഗ്വേജസ് ഡിസൈഡബിൾ ബൈ എ ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീൻ ഇൻ പോളിനോമിയൽ സ്പേസ് ആണ്. അഥവാ അതാണ് ഈ പി കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അഥവാ ഇത് ഈ പി സ്പേസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് സെറ്റ് ഓഫ് ലാംഗ്വേജസ് ആണ് ഡിസൈഡബിൾ ബൈ എ ഡിറ്റർമിനിസ്റ്റിക്, ഒരു ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീൻസ് യൂസ് ചെയ്തുകൊണ്ട്, അഥവാ ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീൻസ് യൂസ് ചെയ്തുകൊണ്ട് പോളിനോമിയൽ സ്പേസിൽ, പോളിനോമിയൽ സ്പേസ് കോംപ്ലക്സിറ്റിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഉള്ള ഡിസൈഡബിൾ പ്രോബ്ലത്തിൻ്റെ സം സെറ്റ് ഓഫ് ലാംഗ്വേജസിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, പി സ്പേസിൽ വരിക. അപ്പോൾ പി സ്പേസിൽ എന്താണ്ടാവുക, പി സ്പേസ് എന്ന് പറഞ്ഞാൽ സെറ്റ് ഓഫ് ലാംഗ്വേജസിൻ്റെ സെറ്റാണ്. ആ എങ്ങനെയുള്ള ലാംഗ്വേജാണ്, ഡിസൈഡബിൾ ആയിട്ടുള്ള ലാംഗ്വേജസിൻ്റെ സെറ്റാണ്. ആ ഡിസൈഡബിൾ ലാംഗ്വേജസ് നമുക്ക് ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീൻസ് പോളിനോമിയൽ ടൈമിലാണ് നമ്മളത് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അങ്ങനത്തെ
സെറ്റ് ഓഫ് ലാംഗ്വേജിൻ്റെ സെറ്റാണ് പി സ്പേസ് എന്ന് പറയുന്നത്. എൻ പി സ്പേസ് എന്നായിരിക്കും സ്വാഭാവികമായിട്ടും സെറ്റ് ഓഫ് ലാംഗ്വേജസ് ഡിസർബിൾ നോൺ ഡിറ്റർമിനിസ്റ്റിക് ടൂറിംഗ് മെഷീൻസ് പോളിനോമിയൽ എന്താണ് സ്പേസിൽ ഉള്ള എന്താണ് ഉള്ള എന്താണ് സെറ്റ് ഓഫ് ലാംഗ്വേജസ് ആണ് എൻ എൻ സ്പേസ് എന്നുള്ള ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഞാനിത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു അതിൻ്റെ ഏതാണ് ഏതിൻ്റെ അണ്ടറിലാണ് വരുന്നത് എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് സ്ട്രക്ചേർഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് നോക്കുക, പി ആണ് ഏറ്റവും നമുക്കറിയാം പി പ്രോബ്ലംസ് അല്ലേ, ദെൻ അതിൻ്റെ പുറത്ത് എൻ പി, എല്ലാ പോളിനോമിയൽ പ്രോബ്ലംസും എൻ പി ആയിരിക്കും എന്നുള്ള നമ്മളൊരു കൺക്ലൂഷനൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. അതേപോലെ തന്നെ അതിൻ്റെ പുറത്താണ് പി സ്പേസ് ഈക്വൾ ടു എൻ പി സ്പേസ്, പി സ്പേസ് എൻ പി സ്പേസ് ആണ് എന്താണ് ഒറ്റൊരു ഇതാണ് ഇത് ആണ് എന്ത് പ്രൂവ് ചെയ്യുന്നൊരു തിയറി ഒക്കെ ഉണ്ട്, നമുക്കതൊന്നും പഠിക്കാനില്ല. അപ്പം പി സ്പേസ് ഈക്വൾ ടു എൻ പി സ്പേസ് ആണ് അതിൻ്റെ വരുന്നത്. അതിൻ്റെ പുറമെയാണ് എന്ത് വരിക എക്സ്പോണൻഷ്യൽ ടൈം, ഇ എക്സ് പി ടൈം എന്നുള്ള രീതിയിൽ വരുന്നത്. ഇവിടെ ഇതിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, പി ഈസ് ഉണ്ടോ ഇതിൻ്റെ ഹയറാക്കി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു കോംപ്ലക്സിറ്റി, കമ്പ്യൂട്ടേഷൻ കോംപ്ലക്സിറ്റി, ടൈം കോംപ്ലക്സിറ്റി, സ്പേസ് കോംപ്ലക്സിറ്റി എന്നുള്ള പോർഷനിൽ എക്സ്ട്രാ പറയാനുള്ളത്. ഓക്കെ, താങ്ക് യു.